Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ 5-ാമത്തെ അധ്യായത്തിൽ എത്തി നിൽക്കുന്നു. ഇപ്പോ പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ക്ലാസ് തുടങ്ങും. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മള് 13-ാമത്തെ ശ്ലോകം വരെയാണല്ലേ എടുത്തത്? അല്ലെ, 13 വരെ അല്ലേ എടുത്തത്? അതെ മാതാജി, 13 വരെ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ഈ 5-ാമത്തെ അധ്യായം എന്ന് പറയുന്നത് കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ നമ്മൾ ആദ്യത്തെ വിഭാഗം കണ്ടു, നിഷ്കാമ കർമ്മയോഗമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലതെന്ന് കണ്ടു. പിന്നീട് 2-ാമത്തെ വിഭാഗം നിഷ്കാമ കർമ്മയോഗം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കണ്ടു. ഇനി നമ്മള് വിഭാഗം 3 വിഭാഗം 3-ല് 13 മുതൽ 16 വരെയുള്ള ശ്ലോകം. ഈ ശ്ലോകങ്ങളില് നമ്മള് ജ്ഞാനത്തിന്റെ വിധി, 3 കർത്താവ്, കർമ്മം ചെയ്യുന്ന ആരൊക്കെ, 3 കർത്താക്കൾ ആരൊക്കെ എന്ന് അറിയുകയാണ്. അപ്പൊ അതില് 13-ാമത്തെ ശ്ലോകം നമ്മൾ കണ്ടു. 13-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ മനസ്സിലാക്കി ഒരാൾ ആരാണ്, 3 കർത്താവില് ഒരാൾ ആരാണ്, അത് നമ്മള് ഈ ആത്മാവാണ്, ശരീരസ്ഥനായ ഈ ആത്മാവാണ്. ഈ ആത്മാവ് വസിക്കുന്നത് എവിടെയാണ്? 9 വാതിലുകളുള്ള ഈ പുരത്തിൽ, ഈ ശരീരത്തിൽ വസിക്കുന്ന ഈ ആത്മാവ് സർവ കർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നുമില്ല. അപ്പൊ ഇവിടെ ആത്മാവിന്റെ റോൾ എന്താന്ന് വെച്ചാൽ, ആത്മാവ് ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ ഭൗതിക ശരീരത്തിൽ വരാനുള്ള കാരണം എന്താണ്? ഈ ആത്മാവ് ആഗ്രഹിച്ചു, എനിക്ക് ആസ്വദിക്കണം, എനിക്ക് ഭഗവാനിൽ നിന്ന് വേർപെട്ട് നിന്ന് ആസ്വദിക്കണം എന്ന ആഗ്രഹം വന്നു. ആഗ്രഹിക്കുക മാത്രമാണ് ആത്മാവ് ചെയ്യുന്നത്. അങ്ങനെ ആഗ്രഹിച്ചത് പ്രകാരം ഈ ഒരു പുരത്തിൽ, നമ്മുടെ ഈ ശരീരത്തിൽ 9 വാതിലുകളുള്ള പുരത്തിൽ വന്ന് ഭൗതിക ശരീരത്തിൽ നമ്മൾ വന്ന് വാഴുകയാണ്, സുഖമായി വാഴും. ഇനി നമ്മൾ അടുത്ത ശ്ലോകത്തിൽ കാണുന്ന 2-ാമത്തെ ആരാണ് എന്ന് നോക്കാം. 14-ാമത്തെ ശ്ലോകം. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു, ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിൽ ഉടമസ്ഥൻ, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം.
അപ്പൊ ഈ കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതും ഈ കർമ്മങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് നമ്മൾ ഈ ആത്മാവല്ല. ആത്മാവ് ഒരു കാര്യം മാത്രമേ ചെയ്യുന്നുള്ളൂ, ആഗ്രഹിക്കുന്നു. ഇനി ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ആരാണ്? ഈ ത്രിഗുണങ്ങളാണ്. ത്രിഗുണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഓരോ പ്രവർത്തികളും ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ നല്ല പ്രവൃത്തിയും ചീത്ത പ്രവൃത്തിയും നമ്മൾ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യും. ചിലത് നല്ലതായിരിക്കും, ചിലത് നമുക്ക് തന്നെ അറിയില്ല നമ്മൾ എന്താണ് ചെയ്യുന്നത്, അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് പോകും. അപ്പൊ ഇതെല്ലാം എന്താണ്? ത്രിഗുണങ്ങൾ. ഏതൊക്കെയാണ് ത്രിഗുണങ്ങൾ? ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത് സത്വഗുണം, സത്വഗുണം, രജോഗുണം, തമോ ഗുണം. തമോ ഗുണം. അപ്പൊ ഈ മൂന്ന് ഗുണങ്ങളാണ് നമ്മളെ ഈ കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതും കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും ഈ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നതുമെല്ലാം ഈ മൂന്ന് ഗുണങ്ങളാണ് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. സ്മരണാതീത കാലം മുതൽക്കേയുള്ള അവിദ്യയാണ് ശാരീരിക ക്ലേശങ്ങൾക്കും ദുഃഖത്തിനും കാരണമാകുന്നത്. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവൻ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ കർമ്മങ്ങളുടെ ഫലത്തിൽ നിന്ന് മുക്തനാകാം. ദിവ്യമായ കൃഷ്ണാബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷ നേടുക, അത് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമായുള്ളൂ. എല്ലാ കഷ്ടപ്പാടിനും ഉത്തമമായ നിവാരണോപായം അതുമാത്രമാണ്. അപ്പോ നമ്മൾ ഈ എത്രയോ കോടിക്കണക്കിന് ജന്മമായിട്ട് ഈ പുരത്തിൽ വസിക്കുകയാണ് ഈ ആത്മാവ്. അപ്പൊ ഈ ആത്മാവ് ഇവിടെ നിന്ന് ഓരോ കർമ്മങ്ങളെല്ലാം ഇങ്ങനെ ഈ ത്രിഗുണങ്ങൾ കൊണ്ട് ചെയ്തുകൊണ്ടിരുന്നിട്ടും എത്ര ജന്മം എടുത്തിട്ട് നമ്മൾ അതിൽ നിന്ന് മുക്തമാകാതെ വീണ്ടും വീണ്ടും ജനിച്ചു മരിച്ചിരിക്കുകയാണ്. ഇതിനെല്ലാത്തിനും ഒരു കാരണം അവിദ്യയാണ്. അവിദ്യ, അജ്ഞാനം. നമുക്ക് ജ്ഞാനമില്ല, നമ്മൾ ആരാന്ന് അറിയുന്നില്ല, ശരീരബോധത്തിൽ ജീവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഈ ശരീരമല്ല, ആത്മാവാണെന്നും ഭഗവാന്റെ അംശമാണെന്നും നമ്മൾക്ക് എന്നെന്നുമായിട്ട് നമുക്കൊരു പിതാവുണ്ടെന്നും ആ പിതാവിന്റെ അടുത്താണ് നമ്മൾ പോകേണ്ടതെന്നും അവിടെയാണ് നമ്മളുടെ വീടെന്നും ഒന്നും മനസ്സിലാക്കാതെ നമ്മൾ ഈ ശരീരബോധത്തിൽ സ്മരണാതീത കാലം മുതൽക്കേ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് കാരണം നമുക്ക് അറിവില്ല. നമ്മൾ വിചാരിക്കും ഇതെല്ലാം ഞാൻ കഷ്ടപ്പെട്ട് ഇതെല്ലാം ചെയ്യുന്നു, ഇതെല്ലാം ഉണ്ടാക്കുന്നു. അങ്ങനെ എത്ര ശരീരത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്, നമുക്കതൊന്നും ഓർമ്മയില്ല. നമുക്കിപ്പൊ ഈ ഒരു ശരീരത്തിൽ നിന്ന് ഓരോന്നും ചെയ്യുന്നത് തന്നെ അത്രയും ജ്ഞാനം മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതിനു മുമ്പ് എത്ര ജന്മം എടുത്തൊന്നും ആ ജന്മത്തിൽ നമ്മൾ ചെയ്ത പ്രവർത്തികളും ഒന്നും നമ്മൾ അറിയുന്നില്ല. വീണ്ടും വീണ്ടും ജന്മം എടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇതിന് കാരണം എന്താണ്? അജ്ഞാനം. നമുക്ക് അറിവില്ല, അവിദ്യ. ഈ അവിദ്യ കൊണ്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഇനി 15ാമത്തെ ശ്ലോകം ആരാണ് ചൊല്ലാൻ തയ്യാറായിട്ടുള്ളത്? ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. നാദത്തെ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണം ജീവജാലങ്ങൾ വ്യാമോഹിതരാവുകയാണ്. അപ്പോ മൂന്നാമത്തെ കർത്താവ് എന്ന് പറയുന്നത് ഭഗവാനാണ്. മൂന്ന് കർത്താവ് എന്ന് പറയുന്ന ഒന്ന് ജീവാത്മാവ്, ഒന്ന് ഭൗതിക പ്രകൃതി, മൂന്നാമത്തത് സർവേശ്വരനാണ്. അപ്പൊ നമുക്കൊരു സംശയം ഉണ്ടാകും, എന്റെ ആഗ്രഹം കൊണ്ട് ഞാൻ ഈ ഭൗതിക ലോകത്ത് വന്നു. ഇവിടെ വന്ന് ഞാനൊന്നും ചെയ്യുന്നില്ല, ഈ ത്രിഗുണങ്ങളാണ് എല്ലാം ചെയ്യുന്നത്. ഇനി ഈ ത്രിഗുണങ്ങളെ നിയന്ത്രിക്കുന്ന ആരാണ്? സർവേശ്വരനാണ്. അപ്പൊ എനിക്ക് ഈ വരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഈശ്വരനല്ലേ എന്ന് ചിന്തിക്കും. നമുക്ക് എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ദൈവത്തെ കുറ്റപ്പെടുത്തും. അപ്പൊ ദൈവം കാരണമല്ലേ എല്ലാവർക്കും ഓരോന്ന് തലയെ വിധിച്ചിട്ടുണ്ട്, തലവര പോലെ നടക്കും. അപ്പൊ ഇത് എത്രമാത്രം സത്യമാണ്? നമ്മളെ തലവര പോലെ എല്ലാം നടക്കും, അതുകൊണ്ട് നമ്മൾ ഒന്നും ചെയ്യാതിരിക്കണം എന്നാണോ? നമ്മൾ ഒന്നും ചെയ്യണ്ട, നമ്മളുടെ തലയിൽ വരച്ചിട്ടുണ്ട് ഓരോന്ന്, ഇന്ന ആൾക്ക് ഇന്ന കാര്യങ്ങൾ വരും. അപ്പൊ നമ്മളൊന്നും ചെയ്യാതെ മിണ്ടാതെ ഇരുന്നാ മതിയോ? പോരാ, നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യണം. നമ്മൾ നമ്മളുടെ കർമ്മങ്ങൾ ചെയ്യണം. അതാണ് ഭഗവാൻ പറയുന്നത്, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു. നീ ഫലം പ്രതീക്ഷിക്കാതെ നീ കർമ്മം ചെയ്യണം. കാരണം നമുക്ക് ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് വീണ്ടും വീണ്ടും വരുന്നത്.
അപ്പോ ഈ നമുക്ക് വരുന്ന പുണ്യവും പാപത്തിനും കാരണം അത് ഈശ്വരൻ കാരണമല്ല, നമ്മൾ തന്നെ കാരണം വരുന്നതാണ്. നമ്മൾ ചെയ്ത പുണ്യത്തിന്റെയും പാപത്തിന്റെയും, നമ്മൾ ചെയ്ത ഈ ശരീരത്തിൽ ഇരുന്ന് ഈ ത്രിഗുണങ്ങൾ നമ്മളുടെ ആഗ്രഹപ്രകാരം ത്രിഗുണങ്ങൾ വർക്ക് ചെയ്യും. നമുക്ക് ചീത്ത ആഗ്രഹം വരുമ്പോൾ ത്രിഗുണങ്ങൾ ആ ചീത്തയായിട്ടുള്ള രീതിയിൽ തമോ ഗുണത്തിലുള്ള പ്രവർത്തനം ചെയ്യും. പക്ഷെ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മളുടെ ഉള്ളിലിരുന്ന് ഇതെല്ലാം വീക്ഷിക്കുകയാണ്. ഉപദൃഷ്ട അനുമന്ത. നമ്മൾ ആഗ്രഹം അനുവാദം കൊടുക്കും, പിന്നെ നമ്മളുടെ ഓരോ പ്രവൃത്തിയും ചിന്തയും എല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കും. ഇതാണ് പരമാത്മാവ് ചെയ്യുന്നത്. അപ്പൊ അല്ലാതെ നമ്മൾ ചെയ്യുന്ന പുണ്യവും പാപവും അത് ഈ സർവേശ്വരനാണ് നമുക്ക് തരുന്നതെന്നല്ല, നമ്മുടെ ആഗ്രഹപ്രകാരമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്ത കർമ്മഫലം അത് നമ്മൾ കൊണ്ടാണ്. അതായത് നമ്മളുടെ ഈ ആഗ്രഹം, ഈ ജീവാത്മാവ് ഇരുന്ന് ഓരോന്ന് ആഗ്രഹിക്കും. ഈ ആഗ്രഹപ്രകാരമാണ് ഇതെല്ലാം നടക്കുന്നത്. നമ്മളുടെ പുണ്യകർമ്മവും പാപകർമ്മങ്ങളും എല്ലാം പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നമ്മുടെ ആഗ്രഹപ്രകാരം നമ്മളെ കൊണ്ട് ഓരോന്ന് പ്രവർത്തിപ്പിക്കുകയും അങ്ങനെ അത് നല്ലതും ചീത്തയായിട്ടുള്ള കർമ്മമായി മാറും. അതിന്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അല്ലാതെ ഈശ്വരൻ നമ്മളെ അടിച്ചേൽപ്പിച്ച് ഒന്നും ചെയ്യിക്കുന്നില്ല, നമ്മളെ ഒന്നിനെയും ഫോഴ്സ് ചെയ്യിക്കുന്നില്ല. നമ്മുടെ ആഗ്രഹം, അത് നമ്മുടെ കർമ്മം അനുസരിച്ച് നമ്മുടെ ആഗ്രഹം സബലീകരിക്കണോ വേണ്ടയോ എന്ന് ഭഗവാൻ ചെക്ക് ചെയ്യും. അപ്പൊ നമ്മളുടെ കർമ്മപ്രകാരം നമ്മളിപ്പോ ഒരു കുട്ടി ആഗ്രഹിക്കുകയാണ്, എനിക്ക് മെഡിസിൻ അഡ്മിഷൻ കിട്ടണം, അതിനുവേണ്ടി ആ കുട്ടി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവൻ അത്രയും ആഗ്രഹിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇത്രയും ആഗ്രഹിച്ചില്ലേ, നിനക്കത് അനുവദിച്ച് തരാന്ന് പറഞ്ഞ് അങ്ങനെ ചുമ്മാ അനുവദിക്കില്ല. അവന്റെ കർമ്മം ചെക്ക് ചെയ്യും. അതായത് അവന്റെ കഴിഞ്ഞ ജന്മത്തിലൊക്കെ ഉള്ള കർമ്മം വെച്ചിട്ട് ഈ ജന്മം ഇവൻ ഇത് അനുഭവിക്കാൻ, ഇങ്ങനെ ഒരു മെഡിസിൻ അഡ്മിഷൻ കിട്ടാനുള്ള യോഗ്യത ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അത് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവാൻ അത് അനുവദിച്ചു തരും. അപ്പൊ നമ്മുടെ കർമ്മം ചെക്ക് ചെയ്തിട്ട് ഭഗവാൻ അത് അനുവദിച്ചു തരികയാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾ ആഗ്രഹിച്ചു, നമ്മുടെ കർമ്മം ചെക്ക് ചെയ്തു, ഭഗവാൻ അനുവദിച്ചു തരുന്നു. അല്ലാതെ ഭഗവാൻ നമ്മളെ ഫോഴ്സ് ചെയ്ത് ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം ഭഗവാന്റെ മക്കളാണ് എല്ലാ ജീവാത്മാക്കളും, എല്ലാരും ഭഗവാന്റെ മക്കളാണ്. അപ്പൊ സ്വന്തം പിതാവ് മാതാപിതാക്കള് തന്റെ കുഞ്ഞുങ്ങള് ഇത്രയും അനുഭവിക്കണം, ഇത്രയും ദ്രോഹം ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും മാതാപിതാക്കൾ ചെയ്യുമോ? അവർക്ക് എന്ത് ദുഃഖമായിരിക്കും തന്റെ മക്കൾ അനുഭവിക്കുന്ന കാണുമ്പോൾ. അപ്പൊ അതേപോലെയാണ് ഭഗവാൻ ഒരിക്കലും നമ്മളെ ഈ കഷ്ടതകൾ അനുഭവിക്കുന്നത് ഭഗവാൻ ഫോഴ്സ് ചെയ്ത് നമ്മളെ തരുന്നതല്ല. ഇവിടെ ഈ ഭൗതിക ലോകത്തൊരു നിയമമുണ്ട്. ആ നിയമപ്രകാരം നമ്മളെ ഇന്ന കർമ്മം ചെയ്താൽ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം. പക്ഷെ ആ കർമ്മഫലം എന്ന് പറഞ്ഞാൽ ഈ ജന്മം തന്നെ ചെയ്തതിന് ഇപ്പൊ തന്നെ കിട്ടണമെന്നില്ല. പല ജന്മങ്ങളിൽ ചെയ്തതായിരിക്കും പിന്നീട് വരുന്നത്. നമ്മൾ ഈ വിത്തിട്ട് കഴിഞ്ഞാൽ ഉടനെ ഇന്ന് വിത്തിട്ട് നാളെ അത് മുളച്ചു വരില്ലല്ലോ. അതിനൊരു സമയമുണ്ട്. ആ കാലം അനുസരിച്ച് അത് ചിലപ്പോൾ ഈ ജന്മമായിരിക്കും, ചിലപ്പോൾ അടുത്ത ജന്മമായിരിക്കും. ആ കർമ്മത്തിന്റെ ആ സമയം അനുസരിച്ച് നമുക്കത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാത്തിനും നമ്മുടെ ഈ കർമ്മഫലത്തിന് കാരണം ഈശ്വരനാണോ? ആരാണ് കാരണം? നമ്മള് തന്നെയാണ് ഇതിന് കാരണം. അല്ലാതെ വേറെ ആരെയും പഴിക്കണ്ട. ചിലപ്പം എന്തെങ്കിലും ഒരു വാക്തർപ്പം വരുമ്പോ അവൻ കാരണമാണ് എനിക്ക് ഇങ്ങനെ സംഭവിച്ചു, ഒന്നുമല്ല. നമ്മൾ തന്നെയാണ് ഇതിനെല്ലാത്തിനും കാരണം. ഓരോ സിറ്റുവേഷൻ നമുക്ക് തടസ്സമായിട്ട് ഓരോ സിറ്റുവേഷൻ വരുന്ന നമ്മളെ കർമ്മഫലം അനുസരിച്ച് ആ സിറ്റുവേഷൻ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. പിന്നെ നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. ആ ഒരു അവസ്ഥ നമുക്ക് വരുമ്പോൾ ആ അവസ്ഥയെ നമ്മൾ എങ്ങനെ സ്വീകരിക്കണം, ആ അവസ്ഥയിൽ നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യണം, എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം, ആ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അവിടെ നമ്മൾ എടുക്കുന്ന തീരുമാനം അനുസരിച്ചായിരിക്കും പിന്നീട് അങ്ങോട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോ സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണം ജീവജാലങ്ങൾ വ്യാമോഹിതരാവുകയാണ്. അപ്പൊ ഈ അജ്ഞാനം കൊണ്ട് വ്യാമോഹിതരായി നിൽക്കുന്ന ഈ ജീവാത്മാക്കളുടെ ഈ ആഗ്രഹപ്രകാരമാണ് ഈ പുണ്യവും പാപവും ഒക്കെ വരുന്നത്. ഭഗവാൻ അത് സ്വീകരിക്കുന്നില്ല. അപ്പൊ ഈ അജ്ഞാനത്തെ എങ്ങനെ മാറ്റാം? ഈ അജ്ഞാനം കാരണമാണ് ഈ സംഭവങ്ങൾ എല്ലാത്തിനും, ഇതിനെല്ലാത്തിനും നമ്മൾ ഇനി ലെവൽ 3 നമ്മളൊരു ഭക്തി രസാമൃത സിന്ധു ആ പുസ്തകം പഠിക്കുന്നുണ്ട്. അതിനകത്ത് പറയും നമ്മളുടെ ഈ കർമ്മവും ഇങ്ങനെ പ്രാരാബ്ധ കർമ്മം, സഞ്ചിത കർമ്മം, അങ്ങനെ പല കർമ്മങ്ങൾ വരുന്നതും കർമ്മഫലം അനുഭവിക്കുന്നതിന് എല്ലാത്തിനും റൂട്ട് കോസ്, മെയിൻ കാരണം അറിവില്ല, നമ്മളുടെ അജ്ഞാനമാണ്. അജ്ഞാനം കൊണ്ട് നമ്മൾ ശരീരബോധത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്.
അപ്പൊ അജ്ഞാനത്തെ എങ്ങനെ മാറ്റാം? കൃഷ്ണഭക്തിയിലൂടെ ഭഗവാനെ പ്രാർത്ഥിക്കുക. ഭഗവാനിലെ ഭക്തിയിലൂടെ മാത്രമേ അജ്ഞാനത്തെ മാറ്റാൻ സാധിക്കുള്ളൂ. ഭഗവാനെ അപ്പം നമ്മളിപ്പം ആദ്യം തന്നെ പ്രാർത്ഥന ഓം അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയാ ചക്ഷുരുന്മേലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. അപ്പൊ ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ള ഭഗവത് ഭക്തനായിട്ടുള്ള ഗുരുവിലൂടെ നമ്മളുടെ അജ്ഞാനത്തെ മാറ്റി ജ്ഞാനത്തിന്റെ ആ വെളിച്ചം നമുക്ക് വരുന്നു. അപ്പൊ ആ ഗുരു ഇപ്പം ശ്രീല പ്രഭുപാദരാണ് നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ഫോളോ ചെയ്യുന്നത്. അപ്പൊ ആ ഗുരുവിൽ നിന്ന് നമ്മൾ പഠിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇപ്പൊ നമ്മൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലേ, ഇത്രയും നാൾ നമ്മൾ ജീവിച്ച പോലെ അല്ല. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി, തിയററ്റിക്കലി നമ്മൾ മനസ്സിലാക്കി ഇങ്ങനെയാണ്, ഇതൊന്നും എല്ലാം ഞാൻ ചെയ്ത കർമ്മഫലം കൊണ്ടാണ്, നമ്മൾ ആരെയും പഴിക്കണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തിയററ്റിക്കലി മനസ്സിലായി. ഇനി ഇത് നമ്മൾ ആ സാക്ഷാത്കാരം ലഭിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ സാധന ചെയ്യുക, നാമം ജപിക്കുക. ഭഗവാന്റെ നാമത്തിന് അത്രയും ശക്തിയുണ്ട്. നമ്മുടെ ഉള്ളിലഴുക്കിനെ അത് ശുദ്ധീകരിക്കും. പിന്നെ ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക. ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കും. അടുത്ത ശ്ലോകം ഞാൻ വായിക്കട്ടെ മാതാജി? ഗീതാ മാതാജി വായിച്ചു. ജ്ഞാനേന ദുതജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാമാദിത്യവജ്ഞാനം പ്രകാശയതി തൽപരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യും. നമ്മൾ പറഞ്ഞ പോലെ ആ അജ്ഞാനം കൊണ്ട് മറഞ്ഞിരിക്കുകയാണ് നമ്മൾ. പക്ഷെ നമ്മളുടെ ഉള്ളിൽ നമ്മളെ ആത്മാവ് എന്ന് പറഞ്ഞാൽ സച്ചിദാനന്ദ വിഗ്രഹമാണ്. ആത്മാവ് ശുദ്ധമാണ്. അത് എന്നെന്നും ഉള്ളതാണ്. ആത്മാവിന് നാശമില്ല. ജ്ഞാനമുള്ളതാണ് ആത്മാവിന്. ആനന്ദം അനുഭവിക്കുന്നതാണ്. പക്ഷെ അജ്ഞാനം വന്ന് മൂടിയിരിക്കുന്നത് കൊണ്ട് അത് അറിയുന്നില്ല. അപ്പൊ ആ അജ്ഞാനത്തെ നശിപ്പിക്കാൻ സൂര്യൻ എന്ന പോലെ ജ്ഞാനത്തെ നമ്മളുടെ ഉള്ളിൽ, നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അപ്പൊ ആ ജ്ഞാനം തരികയാണ് നമുക്ക് ഭഗവത്ഗീത. ആ ജ്ഞാനം അപ്പൊ ആ ഗുരുവിലൂടെ നമ്മൾ ആ ജ്ഞാനത്തെ മനസ്സിലാക്കാം. കൃഷ്ണാവബോധം ഉദിക്കുമ്പോൾ പകൽ വെളിച്ചത്തിൽ എന്ന പോലെ സർവവും പ്രകാശിതമായിരിക്കും. കൃഷ്ണനെ മറന്നവർ തീർച്ചയായും പരിഭ്രാന്തരാവുക തന്നെ ചെയ്യും. കൃഷ്ണാബോധം കൈവന്ന ഒരാളിൽ നിന്നേ യഥാർത്ഥ ജ്ഞാനം ലഭ്യമാകും. ഈശ്വരന്റെ ഒരു പ്രതിനിധിയെ കണ്ടുമുട്ടുമ്പോൾ, അതാണ് ഗുരു, മാത്രമേ ഒരാൾക്ക് ഈശ്വരനെയും ഈശ്വരനുമായുള്ള തന്റെ ബന്ധത്തെയും കുറിച്ച് അറിയാൻ കഴിയുകയുള്ളൂ. തനിക്ക് ആധ്യാത്മിക ജീവിതത്തിൽ വ്യക്തിത്വം ഉണ്ടെന്ന് മനസ്സിലാക്കലാണ് യഥാർത്ഥ ജ്ഞാനം. അപ്പോ നമ്മളിപ്പൊ നിൽക്കുന്ന ഈ ശരീരം, നമ്മളുടെ ഇപ്പോഴത്തെ പേര്, ഇതൊക്കെ താൽക്കാലികമാണ്. നമുക്ക് ആത്മീയമായിട്ടൊരു വ്യക്തിത്വമുണ്ട്. നമ്മൾ ഈ ശരീരമല്ല, ആത്മാവാണ്. ഈ ആത്മാവ് ഭഗവത് ധാമത്തിലുള്ളതാണ്. അവിടെ നമുക്കൊരു വ്യക്തിത്വമുണ്ട്. നമ്മൾ ഏതോ ഒരു രീതിയിൽ ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് മറന്നിരിക്കുകയാണ്. ആ മറവി മാറ്റി നമുക്ക് തിരിച്ച് ഓർമ്മ വന്ന് ആ ജ്ഞാനത്തിലേക്ക് വരാനായിട്ട് ഒരു ഗുരു വളരെ പ്രധാനം. ഗുരുവിലൂടെ മാത്രമേ നമുക്കിത് സാധിക്കുകയുള്ളൂ. നമ്മളുടെ കയ്യിൽ ബുക്കുണ്ട്, ഇതൊക്കെ നോക്കി വായിച്ച് എനിക്ക് മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കുറെ തിയറി പഠിക്കുകയേ ഉള്ളൂ. നമ്മളുടെ ഉള്ളില് ആ സാക്ഷാത്കാരം ലഭിക്കില്ല. ആ സാക്ഷാത്കാരം വരണമെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയെ തന്നെ കണ്ടുമുട്ടണം. പ്രതിനിധിയിലൂടെ മാത്രമേ നമുക്ക് സാധിക്കൂ. അവിടെ നമുക്ക് നമ്മളുടെ നമ്മൾ ആരാണ്, നമ്മൾ ഉയർന്ന കുലത്തിലായിരിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് സമ്പത്ത് വേണം, എനിക്ക് സൗന്ദര്യം വേണം, ജന്മ ഐശ്വര്യ ശ്രുത ശ്രീ, ഇങ്ങനെ ഇതൊന്നും നമ്മൾ നോക്കില്ല. ഇതൊന്നും വേണ്ട. അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ നാരദന്റെ കഴിഞ്ഞ ജന്മം. നാരദൻ കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു? നാരദനാകുന്നത് ഒരു അദ്ദേഹം ആദ്യം ഒരു ഗന്ധർവനായിരുന്നു. ആ ഗന്ധർവന് ശാപം കിട്ടി, ഒരു ദാസിപുത്രനായി ജനിച്ചു. ദാസിപുത്രൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഏറ്റവും താഴ്ന്ന കുലത്തിലാണ് ജനിച്ചത്. അവിടെ കുലം ഒരു കാരണം. പിന്നെന്താ, വിദ്യാഭ്യാസം ഒട്ടുമില്ല, സമ്പത്ത് ഒട്ടുമില്ല, സൗന്ദര്യമില്ല. ഇതൊന്നുമില്ലാത്ത ഒരു ജന്മമായിരുന്നു ആ ദാസിപുത്രനായിട്ട് കുട്ടിയായിരുന്ന നാരദനാകുന്നതിന് മുമ്പുള്ള ജന്മം. അപ്പൊ ആ കുട്ടിക്ക് ഭക്തി കിട്ടിയത് എങ്ങനെയാണ്? ആരുമായിട്ടുള്ള സംഘം കിട്ടി? സാധുക്കളുടെ സേവ ചെയ്തിട്ട്. അപ്പൊ ഈ കുട്ടി അമ്മയുടെ കൂടെ, അമ്മയും കുഞ്ഞും മാത്രം, അച്ഛൻ ആരാന്ന് പോലും അറിയില്ല. അച്ഛനെ കുറിച്ചൊന്നും പറയണമില്ല. ശ്രീമദ് ഭാഗവതത്തില് നാരദ മഹർഷി തന്നെ വ്യാസദേവനെ
ആ, ഉപദേശിക്കാനാണ് വ്യാസദേവൻ ശ്രീമദ് ഭാഗവതം എഴുതാൻ വേണ്ടി അദ്ദേഹം തന്റെ കഥ പറയാണ്. തന്റെ കഴിഞ്ഞ ജന്മം എങ്ങനെയാണ്, ഭക്തിയുടെ ശക്തിയെക്കുറിച്ച് അദ്ദേഹം പറയാണ്. അപ്പൊ അതില് അദ്ദേഹത്തിന്റെ പിതാവിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല, അമ്മയും മകനും മാത്രം. അങ്ങനെ ജീവിച്ചിരുന്ന അദ്ദേഹത്തിന് ആ എന്താണ് ഭക്തി വേദാന്തരായിട്ടുള്ള ശുദ്ധ ഭക്തർ, ഉയർന്ന ഭഗവാന്റെ ഭക്തരുടെ സംഘം കിട്ടി. ആ സംഘം കൊണ്ട് അവരെ സേവിച്ചു, അവരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേട്ടു. അങ്ങനെ ആ കുട്ടി ശുദ്ധീകരിക്കപ്പെട്ടു, ഭഗവത് പ്രേമത്തിലേക്ക് എത്തി. അങ്ങനെ അടുത്ത ജന്മം നാരദനായി മാറി. അപ്പോ ഒരു ഗുണങ്ങൾ പറയാൻ ഒന്നുമില്ലാത്ത ആ സ്ഥിതിയിൽ നിന്ന് ഒറ്റ ജന്മം കൊണ്ട് ഭഗവാനിലെ ആ പ്രേമഭക്തിയിൽ എത്താൻ സാധിച്ചു, ഒരു ജന്മം കൊണ്ട്. അപ്പൊ അതിനെല്ലാം ആ ഭക്തന്മാര് വളരെ പ്രധാനമാണ്. അപ്പൊ ഭഗവാന്റെ പ്രതിനിധി, അവരെ സേവിക്കുക, അവരിൽ നിന്ന് കേൾക്കുക, അങ്ങനെ മാത്രമേ നമുക്ക് ആ സാക്ഷാത്കാരം ലഭിക്കുകയുള്ളൂ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം നമ്മളിപ്പോ പറഞ്ഞ 16. ഓക്കെ, 17. വേറെ ആരെങ്കിലും ചൊല്ലുന്നുണ്ടോ? ഇല്ല. ഓക്കെ, മാതാജി ചൊല്ലിക്കോ. തദ്ബുദ്ധയസ്തദാത്മാനാ തന്നിഷ്ഠാസ്തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂതകൽമഷാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പോ നമുക്ക് ആ മുക്തിമാർഗത്തിൽ പോകണമെങ്കിൽ എന്ത് വേണം? ജ്ഞാനം വേണം. അപ്പൊ ആ ജ്ഞാനം വരണമെങ്കിൽ നമ്മളുടെ ബുദ്ധി, നമ്മളുടെ മനസ്സ്, വിശ്വാസം, ആശ്രയം എല്ലാം ആരിലായിരിക്കണം? ഭഗവാനിൽ അർപ്പിച്ച് നമ്മള് മുന്നോട്ട് പോയാൽ, അപ്പൊ ആ ഗുരുവിന്റെ നിർദ്ദേശം, നേരത്തെ പറഞ്ഞു, ഒരു ഗുരുവിലൂടെ നമുക്ക് അജ്ഞാനം മാറ്റാൻ പറ്റും. അപ്പൊ ആ ഗുരു എന്ത് നമുക്ക് നിർദ്ദേശിക്കുന്നോ അത് അതുപോലെ നമ്മൾ ചെയ്യുക. ഇപ്പൊ നമ്മളടുത്ത് ഗുരു പറഞ്ഞിട്ടുണ്ട്, നാമം ജപിക്കുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അപ്പൊ എല്ലാരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. പിന്നെ ഭഗവാനെ കുറിച്ച് കേൾക്കണം, നിരന്തരം കേൾക്കണം. നമ്മള് ഭഗവാനെ കുറിച്ച് നാമം കേൾക്കണം. നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചുമ്മാതെ എണ്ണം തീർക്കാൻ വേണ്ടി നാമം ജപിക്കുകയല്ല. നാമം ജപിക്കുമ്പോ മറ്റ് കാര്യങ്ങളിലൊന്നും ശ്രദ്ധ പോകാതെ ആ നാമം നമ്മളുടെ ചെവി കൊണ്ട് കേൾക്കണം. എന്നാൽ മാത്രമേ ആ ശുദ്ധീകരണം പൂർണ്ണമാവുകയുള്ളൂ. മറ്റേത് നമ്മൾ നാമം ജപിക്കും, അതിൻ്റെ ഇടയിൽ ഫോൺ നോക്കും, അല്ലെ അപ്പുറത്ത് സംസാരിക്കും, വേറെ എന്തെങ്കിലും കാര്യം ചെയ്യും, അതിൻ്റെ ഇടയിൽ നാമം ജപിക്കും. അത് ശരിക്കും ഒരു നാമ അപരാധമാണ്. അപരാധമില്ലാതെ നമ്മൾ നാമം ജപിക്കണം. അതായത് നാമം ജപിക്കുമ്പോൾ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാതെ ശ്രദ്ധയോടെ നാമം ജപിക്കുക. ഭഗവാന്റെ ആ നാമം നമ്മൾ ചെവി കൊണ്ട് കേൾക്കുക. അത് ആ ഓരോ നാമവും 16 നാമങ്ങളും ഭഗവാന്റെ ആ ചെവി കൊണ്ട് കേൾക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ, അതാണ് നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മളുടെ മനസ്സും നമ്മുടെ ബുദ്ധി, നമ്മുടെ വിശ്വാസം, ആശ്രയം എല്ലാം ആ നാമത്തിൽ അർപ്പിക്കണം. കൂടാതെ നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ, അതായത് നമ്മൾ സാധന ചെയ്യാന്ന് പറഞ്ഞാൽ നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഇതൊക്കെ ഒരു ചടങ്ങ് പോലെ ചെയ്യാതെ നമ്മൾ അത് ചെയ്യുമ്പോൾ മനസ്സ്, നമ്മൾ പൂർണ്ണമായി നമ്മുടെ ഹൃദയം അതിന് കൊടുത്ത് ചെയ്യുക. അത്രയും ആത്മാർത്ഥതയോടുകൂടി, ഒരു പേരിന് ചെയ്യാതെ, ഇത് ചെയ്യണമല്ലോ എന്നുള്ള ചിന്തയോടെ ചെയ്യാതെ നമ്മൾ ഫുള്ളായിട്ട് അതിൽ അർപ്പിച്ച് ചെയ്യുക. അതാണ് നമ്മളുടെ ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം ഭഗവാനിൽ ഉറപ്പിച്ച് നിർത്തുമ്പോൾ അപ്പോൾ നമുക്ക് ആ ജ്ഞാനം ഉണ്ടാകും. നമ്മളുടെ ഉള്ളിൽ ആ ജ്ഞാനം ഉദിക്കും. നമ്മളുടെ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകം. ഹരേ കൃഷ്ണ. വേറെ ആരെങ്കിലും ശ്ലോകം ചൊല്ലാൻ? ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലട്ടെ മാതാജി. ബിന്ദു മാതാജി ചൊല്ലിക്കോ. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ചൈവ ശാപകേന പണ്ഡിതാഃ സമദർശിനഃ. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ പറയുന്നത് പണ്ഡിത സമദർശിന, പണ്ഡിതന്മാരുടെ സമദർശന, എല്ലാരെയും വീക്ഷിക്കുന്നത് എങ്ങനെയാണ്? വിദ്യാവിനയ സമ്പന്നെ, അറിവും വിനയമുള്ള ബ്രാഹ്മണൻ. പല കാറ്റഗറിയിലുള്ള ആൾക്കാരെയാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, വളരെ വിനയവും അറിവുമുള്ള ഒരു ബ്രാഹ്മണൻ. പിന്നെ ഗവി എന്ന് പറഞ്ഞ
പശു. ഹസ്തിനി ആന. ശുനി നായ. ശപാകേച്ച. ശപാകേച്ച എന്ന് പറയുന്നത് ചണ്ടാളൻ. ചണ്ടാളൻ എന്ന് പറഞ്ഞാൽ നായുടെ മാംസം ഭക്ഷിക്കുന്ന വ്യക്തി. ഇവരെല്ലാരും പല തരത്തിലുള്ള ആളാണ്. ഒന്ന് ബ്രാഹ്മണൻ, ഉയർന്ന സത്വഗുണത്തിലുള്ള, പിന്നെ പശു, ഹസ്തിനി ആന, പിന്നെ നായ, ശപാകേച്ച ഇത് തമോ ഗുണത്തിൽ വരുന്നു. അപ്പോ ഏത് ഗുണത്തിലുള്ള ഏത് ശരീരം ധരിച്ചിട്ടുള്ള വ്യക്തിയെയും ഒരേപോലെ കാണുന്നു, സമദൃഷ്ടിയോടെ കാണുന്ന വ്യക്തിയാണ് ജ്ഞാനം ഉദിച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു ജ്ഞാനം ഉദിക്കുന്നത് എപ്പോഴാണ് ജ്ഞാനം ഉദിക്കുന്നത്? നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഭഗവാനിൽ ഉറപ്പിച്ച് നിർത്തി നമ്മള് മനസ്സും വിശ്വാസവും ആശ്രയം എല്ലാം പരമ്പരയിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ ആ ഗുരുവിലൂടെ നമുക്ക് ആ ജ്ഞാനം ലഭിക്കുന്നു. ജ്ഞാനം ലഭിച്ച ഒരു വ്യക്തിയുടെ സ്വഭാവമാണ് പറയുന്നത്. ആ വ്യക്തിക്ക് എന്തായിരിക്കും? ആരെ കണ്ടാലും ഒരേപോലെയാണ് വീക്ഷിക്കുന്നത്. കാരണം ആ വ്യക്തി കാണുന്നത് ആ ശരീരമല്ല, ഇതൊരു ഔട്ടർ കവറിങ് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഒരാൾക്ക് ബ്രാഹ്മണന്റെ ശരീരം, ഒരാള് ആനയുടെ ശരീരം, ഒന്ന് നായയുടെ ശരീരം. ഇപ്പൊ ഒരു ഉറുമ്പിനെ കണ്ടാൽ പോലും അത് ആ ശരീരം, പക്ഷെ അതിന്റെ ഉള്ളിൽ ആരുണ്ട്? എല്ലാ ശരീരത്തിന്റെ ഉള്ളിൽ രണ്ടുപേരുണ്ട്. ആരൊക്കെയാണ് ആ രണ്ടുപേര്? ജീവാത്മാവും പരമാത്മാവും. ജീവാത്മാവും പരമാത്മാവും. അപ്പൊ കാരണം പരമാത്മാവ് അത്രയും കാരുണ്യവാനാണ്. നമ്മൾ ഏത് ശരീരം സ്വീകരിക്കുമ്പോഴും നമ്മളുടെ കൂടെ വരികയാണ്. ഒരു പുഴുവിന്റെ ശരീരം എടുക്കുമ്പോഴും അതിന്റെ കൂടെ ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുകയാണ്. അപ്പൊ ആ ജ്ഞാനം ഉദിച്ച വ്യക്തി കാണുന്നത് ഇവിടെ എല്ലാവരുടെ ഉള്ളിൽ ആ പരമാത്മാവിനെയാണ് ദർശിക്കുന്നത്. അതുകൊണ്ട് എല്ലാരെയും വീക്ഷിക്കുന്നത് എന്താണ്? സമദൃഷ്ടിയോടെയാണ്. കൃഷ്ണാബോധം ഉദിച്ചവർക്ക് വർഗവിവേചനമോ ജാതിഭേദമോ ഉണ്ടാവില്ല. ശ്രീ ഭഗവാൻ പരമാത്മാവെന്ന സമ്പൂർണാംശത്താൽ സർവ്വ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു. ഈശ്വര സർവഭൂതാനാം ഹൃദേശേ അർജുന സ്ഥിതി. പിന്നെ സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, അത് ഭഗവാൻ തന്നെ പറയുന്നു, എല്ലാവരുടെ ഹൃദയത്തിൽ ഞാൻ വസിക്കുന്നു എന്ന്. അപ്പൊ ആ ജ്ഞാനിയായിട്ടുള്ള പണ്ഡിതൻ, വിനയാനിതനായ പണ്ഡിതൻ എന്താണ് കാണുന്നത്? എല്ലാവരുടെയും ഉള്ളിൽ ആ ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ. ആ ബോധം ഉദിക്കുന്നവനും ഭഗവാനുമായി അവർക്ക് ബന്ധമുണ്ടെന്നത് കൊണ്ടുമാണ് വിനയാനിതനായ പണ്ഡിതൻ സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നത്. പരമാത്മാവ് സർവ്വ ശരീരങ്ങളിലും ഉണ്ടെന്നിരിക്കെ ഒരേ ഒരു പ്രത്യേക ശരീരത്തിൽ മാത്രമാണ് ജീവാത്മാവ് കുടികൊള്ളൂ എന്ന് കൃഷ്ണാബോധം ഉദിച്ച വ്യക്തിക്ക് ഇത് വ്യക്തമായി അറിയാം. അപ്പോ രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞു. ആരൊക്കെയാണ്? പരമാത്മാവും ജീവാത്മാവും. ഈ ജീവാത്മാവ് എന്ന് പറയുന്ന ഓരോന്നും ഓരോ ശരീരത്തിലും ഓരോ വ്യത്യസ്ത ജീവാത്മാവാണ്. എന്നാൽ എല്ലാ ശരീരത്തിലുള്ള പരമാത്മാവ് ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ തന്നെ എല്ലായിടത്തും ഒരേ പരമാത്മാവ് എല്ലാവരിലും അങ്ങ് വിസ്തരിച്ച് പലതായിട്ട് എക്സ്പാൻഡ് ചെയ്ത് ഓരോ ശരീരത്തിൽ കയറിയിരിക്കുന്നു. പക്ഷെ ഓരോ ജീവാത്മാവും ഓരോ ഇൻഡിവിജ്വൽസ് ആണ്, ഓരോ വ്യക്തിത്വമാണ് ഓരോ ജീവാത്മാവും. എൻ്റെ ഉള്ളിലെ ജീവാത്മാവല്ല വേറൊരാളുടെ ഉള്ളിലിരിക്കുന്നത്. എൻ്റെ ഉള്ളിലുള്ളത് എൻ്റെ ഒരു വ്യക്തിത്വം, മറ്റൊരാളുടെ ഉള്ളിലുള്ളത് വേറൊരു വ്യക്തിത്വം. അങ്ങനെ ഈ വ്യക്തിത്വത്തിന്റെ കൂടെ ഭഗവാൻ പരമാത്മാവായിട്ട് നിൽക്കുന്നു. ഇനി ഈ ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണോ? ജീവാത്മാവും പരമാത്മാവും ഒന്നായി മാറുമോ? ഇല്ല. ജീവാത്മാവ് വേറെ, പരമാത്മാവ് വേറെ. ജീവാത്മാവിന് ഈ ശരീരം മാത്രമേ അറിയൂ. ജീവാത്മാവിന് ഇപ്പൊ ഇരിക്കുന്ന സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ. പക്ഷെ പരമാത്മാവിന് എല്ലാ ശരീരങ്ങളെയും അറിയാം. അതാണ് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള. പരമാത്മാവ് എന്ന് പറയുന്ന വിഭുവാണ്, സർവവ്യാപിയാണ്, എല്ലാരിലും നിലനിൽക്കുന്നു, എല്ലാ ശരീരങ്ങളെയും അറിയാം. ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ അണുവാണ്, ഈ ഒരു ശരീരത്തെ കുറിച്ച് മാത്രം അറിയാം. അതുപോലെ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ആ പരമാത്മാവിന്റെ അംശമാണ്. അപ്പൊ അംശം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഒരു കടലിലെ വെള്ളവും ആ കടലിലെ ഒരു തുള്ളി വെള്ളവും രണ്ടും ഉപ്പ് രസമാണ്. പക്ഷെ കടലിലെ എത്രമാത്രം ആ ക്വാണ്ടിറ്റി എത്രയാണ്, ഒരു തുള്ളി എന്ന് പറഞ്ഞാൽ എത്രയാണ്. അപ്പൊ ആ ഒരു വ്യത്യാസം ജീവാത്മാവിനും പരമാത്മാവിനും ഉണ്ട്. 19ാമത്തെ ശ്ലോകം. സുജിത് നേരത്തെ ആരോ ചൊല്ലാനായിട്ട്, സുജിത മാതാജി ആയിരുന്നോ? മാതാജി. കുമാരി മാതാജി ചൊല്ലിക്കോ.
19 ഹരേ കൃഷ്ണ. ഇഹൈവ തർജിത സർഗോ യേഷാം സാമേ സ്ഥിതം മന നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവൻ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവൻ ബ്രഹ്മത്തെ പോലെ മറ്റൊരു അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാകും. അപ്പോ നമുക്ക് ആ മുക്തിയിലേക്ക് പോകാൻ യോഗ്യതയുള്ള വ്യക്തി എങ്ങനെയായിരിക്കും? ഈ സമഭാവന നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ എന്താണ്, ആരെ കണ്ടാലും അവരെ സമദൃഷ്ടിയോടെ കാണാൻ സാധിക്കുന്ന ആ വ്യക്തിക്കാണ് എന്താണ് ജനന മരണാവസ്ഥയെ ജയിക്കാൻ സാധിക്കുന്നത്. അവര് ബ്രഹ്മത്തെ പോലെ ദോഷമറ്റതാകുന്നു. അവർ ബ്രഹ്മപദസ്ഥരുമാകുന്നു. അപ്പൊ ബ്രഹ്മപദത്തിൽ ആത്മീയ തലത്തിലേക്ക് അവർക്ക് ഉയർന്ന് താൻ ആത്മാവാണെന്ന് മനസ്സിലാക്കി മുക്തിയുടെ പാദത്തിലേക്ക് പോകാൻ അവർ യോഗ്യരാകുന്നു. അങ്ങനെയുള്ളവർ ജനന മരണത്തെ ജയിക്കുന്നവരാണ്. അടുത്ത ശ്ലോകം സുജിത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദ്വിജേത് പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇങ്ങനെയുള്ള ഈ ജ്ഞാനത്തിലെത്തിയ വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? ആനന്ദത്തിൽ ആഹ്ലാദിക്കുന്നില്ല, ഇനി ദുഃഖാവിഷ്ടനാകുന്നില്ല, സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തി ഭൗതികാതീതൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. കാരണം ആ വ്യക്തിക്ക് അറിയാം, ഈ ശരീരം വേറെ, ഞാൻ വേറെ, ഞാനും ഈ ശരീരവും രണ്ടാണെന്നുള്ള ബോധ്യമുണ്ട്. അപ്പൊ ഈ ശരീരത്തിൽ എന്ത് കാര്യങ്ങൾ വന്നാലും അതിനെ നിസ്സാരമായി കാണുന്ന വ്യക്തിയാണ് സമദൃഷ്ടിയുള്ള ഈ ജ്ഞാനത്തിൽ ഉദിച്ച വ്യക്തി. താൻ ഇക്കാണുന്ന ദേഹമല്ലെന്നും ഭഗവാന്റെ അംശമാണെന്നും അയാൾക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നേട്ടത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കില്ല. കാരണം ആ സന്തോഷം വരുമ്പോൾ ആ വ്യക്തിക്ക് അറിയാം ഇതൊക്കെ ക്ഷണികമാണ്, അത് കുറച്ചു നാൾ കഴിയുമ്പോൾ അത് തീരും, ഞാൻ ആത്മാവാണ്. അപ്പൊ ആത്മീയ തലത്തില് ആനന്ദം അനുഭവിക്കുന്ന വ്യക്തിക്ക് ഇതൊക്കെ തുച്ഛമാണ്. ശാരീരികമായി തനിക്ക് ബന്ധപ്പെട്ടത് എന്തെങ്കിലും നഷ്ടമായാൽ ദുഃഖിക്കുകയില്ല. മാനസികമായ ഈ ദാർഢ്യമാണ് സ്ഥിരബുദ്ധി അഥവാ സ്വബുദ്ധി. കാരണം ഇങ്ങനെ ഉള്ള വ്യക്തിക്ക് അറിയാം നമ്മളുടെ ഈ ശരീരം പോലും നമ്മളുടേതല്ല. നമ്മളുടെ വാടകയ്ക്ക് താമസിക്കുകയാണ് ഈ ശരീരത്തിൽ, അല്ലെ? അല്ലെങ്കിൽ നമ്മൾ മരിക്കുമ്പോൾ ഈ ശരീരവും കൊണ്ടങ്ങ് ആത്മാവ് ശരീരത്തിനെയും കൂടെ ചേർന്ന് പോയേനെ. മരിക്കുക എന്ന് പറഞ്ഞാൽ ശരീരം വെടിഞ്ഞിട്ടാണ് ആത്മാവ് പോകുന്നത്. അപ്പോ ഒരു വാടകയ്ക്ക് താമസിക്കുന്ന ഈ ശരീരം നമ്മളെ സമയം കഴിയുമ്പോൾ യമദൂതന്മാര് വന്ന് നമ്മളെ ഇറക്കി വിടും. നമ്മളെ പിടിച്ചു വലിച്ചുകൊണ്ടാണ് പോകുന്നത്. നമ്മൾ എത്രമാത്രം ശരീരബോധത്തിലുണ്ടോ അത്രയും വേദന നമ്മൾ അനുഭവിക്കും. ശരീരത്തിൽ നിന്ന് ഈ ആത്മാവ് വേർപെടുമ്പോൾ നമ്മൾ അത്രയും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ യമദൂതന്മാർ വന്ന് ആ ആത്മാവിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ്. അപ്പോഴെല്ലാം നമുക്ക് ഈ ശരീരം വേർപെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരു ഭക്തന്മാരെന്ന് പറഞ്ഞാൽ ഒരു ഭക്തന്മാരടുത്ത് ഒരു യമദൂതന്മാർക്ക് വരാൻ സാധിക്കില്ല. അജാമിളന്റെ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കിയല്ലേ, യമദൂതന്മാർക്ക് യമരാജന്റെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഒരു ഭക്തന്മാരടുത്ത് പോകാൻ പാടില്ല. അപ്പൊ ഈ ഭക്തന്മാർക്ക് എന്ന് പറയുമ്പോൾ അവർ ഈ ശരീരബോധത്തിൽ നിന്ന് ഉയർന്ന ആത്മീയ തലത്തിലെത്തിയ ജ്ഞാനിയായിട്ടുള്ള വ്യക്തിക്ക് ശരീരവും ആത്മാവും രണ്ടായിട്ടുള്ള അവബോധം കിട്ടി. ആ വ്യക്തി ആ സാക്ഷാത്കാരം കിട്ടി. അപ്പൊ ഈ ശരീരം വെടിയാന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വ്യക്തിക്ക് വളരെ എളുപ്പമാണ്. ഈ കഠിനമായിട്ടുള്ള വേദന അവർ അനുഭവിക്കില്ല. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. ബാഹ്യസ്പർശേഷ്വസക്താത്മാ വിദ്യത്യാത്മനി യത്സുഖം സ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. ഹരേ കൃഷ്ണ മാതാജി. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാകില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു പരമതത്വത്തിൽ. കാരണം നമ്മൾ ആത്മീയ തലത്തിൽ വരുമ്പോൾ
നമ്മളുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ ബാഹ്യമായ വസ്തുക്കളിലൂടെ അല്ല സന്തോഷം കിട്ടുന്നത്. എനിക്കൊരു സാധനം, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിച്ചാലേ എനിക്ക് അങ്ങനെയല്ല. അവർക്ക് ഉള്ളിൽ തന്നെ ആത്മീയ തലത്തിൽ സന്തോഷം, അത് ബാഹ്യമായിട്ട് ചൂടായാലും തണുപ്പായാലും കാറ്റായാലും വെയിലായാലും അതൊന്നും ബാധിക്കില്ല. നമ്മൾ ആരെങ്കിലും അപമാനിച്ചാലും ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം വന്നാലും ഭൂമി കുലുങ്ങിയാൽ പോലും അവർക്കും അതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം അവർക്ക് ആത്മീയ തലത്തിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ആനന്ദം എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം ഉപരിയാണ്. അതായത് അവരെ സംബന്ധിച്ച് ഭൗതികമായിട്ടുള്ള വസ്തുക്കള് നമ്മളൊരു പാത്രത്തിനകത്ത് കുറെ മണ്ണ് വാരിയിട്ട് കൊടുക്കുന്നു ഭക്ഷിക്കാനായിട്ട്, അതുപോലെയാണ് കാണുന്നത്. നമ്മള് ഒരു പാത്രത്തിൽ മണ്ണിട്ടാൽ നമുക്കത് കഴിക്കാൻ തോന്നും. കഴിക്കുവോ? നമ്മൾ കഴിക്കില്ല, അത് ഉപേക്ഷിക്കും. പക്ഷെ ഒരു പാത്രത്തിൽ നല്ല മധുരമുള്ള പായസം കൊടുത്താൽ നമ്മൾ അത് കഴിക്കും. അപ്പൊ ആ പായസത്തിന്റെ അത്രയും മധുരം അവർ ആത്മീയ തലത്തിൽ ആനന്ദിക്കുന്നു. ഭൗതിക വസ്തുക്കളെല്ലാം അവരെയും കല്ലും മണ്ണും പോലെ അവർക്കതില് ഒരു താല്പര്യവും ഇല്ല, അതിലുള്ള ആസക്തി തീരെ ഇല്ലാതാകുന്നു. അപ്പൊ മുക്തനായ ഒരു വ്യക്തി നമ്മൾ പുറമേ കാണുമ്പോൾ ആ വ്യക്തി ശരീരത്തിലാണെങ്കിലും ആ വ്യക്തിയുടെ അവബോധം എങ്ങനെയാണ്? ഇന്ദ്രിയ സുഖത്തിലൊന്നും ഒരു ആസക്തിയില്ല. ആത്മീയ തലത്തിൽ അദ്ദേഹം ആനന്ദം അനുഭവിക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. ആരാ ചൊല്ലുന്നവര് അൺമ്യൂട്ട് ചെയ്ത് ഹരേ ചൊല്ലും. കൃഷ്ണ. ആ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ये हि संस्पर्शजा भोग दुःखयोनय एव ते आद्यन्तवन्त कौन्तेय न तेषु रमते बुधा. हरे कृष्ण. ഹരേ കൃഷ്ണ. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ഈ ഭൗതിക വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ എല്ലാം, എന്ത് സുഖമാണെങ്കിലും അതിന് തുടക്കവും ഉണ്ട് അവസാനവും ഉണ്ട്. ഒരിക്കലും അത് ശാശ്വതമായി നിൽക്കുന്നില്ല, അല്ലെ? അപ്പോ ഈ മനുഷ്യ ശരീരം കിട്ടിയ നമ്മള്, ഈ മനുഷ്യ ശരീരം എന്ന് പറഞ്ഞാല് ഒരു ഉദാഹരണം പറയുമ്പോ ഒരു വലിയൊരു ഒരു കൂടിയ കാർ, ഒരു ബെൻസ് കാറ് നമ്മളെ വീട്ടിലുണ്ട്. ആ ബെൻസ് കാർ ഉപയോഗിച്ച് നമ്മൾ വയലില് കിളയ്ക്കാനും ഒക്കെ ആ കാർ വെച്ച് ഉപയോഗിക്കുമോ? അതിന് ട്രാക്ടറാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഈ ഒരു ശരീരം കിട്ടി, ഇങ്ങനെ ഒരു ശരീരം നമുക്ക് ബെൻസ് കാറ് അത്രയും കൂടിയ കാറ് കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെ അത്രയും നന്നായിട്ട് നോക്കി അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ അതിനെ വേറെ രീതിയിലായിരിക്കും ഉപയോഗിക്കുക. പക്ഷെ ഒരു ട്രാക്ടർ എന്ന് പറയുന്നത് എങ്ങനെയാ ഉപയോഗിക്കുന്നത്? അതിനെ നമുക്ക് വയലിലും കൃഷി ചെയ്യാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ദൂരയാത്രയ്ക്ക് പോകാൻ ഉപയോഗിക്കുന്നില്ല. നമ്മുടെ ശരീരം അതുപോലാണ്. അത്രയും വിലപ്പെട്ട ഒരു ശരീരമാണ് നമ്മുടെ ആത്മാവ് ഇപ്പൊ സ്ഥിതി ചെയ്യുന്ന ഈ മനുഷ്യ ശരീരം. ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി മൃഗങ്ങൾ ചെയ്യുന്ന പോലെ അതിന്റെ പുറകെ പോവാണ്. മൃഗങ്ങൾ എന്താണ്? ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, ഈ 4 കാര്യങ്ങളാണ് ചെയ്യുന്നത്. കാരണം മൃഗങ്ങൾക്ക് ഇപ്പൊ എന്തെങ്കിലും ഒരു ആഹാര സാധനം കണ്ടാൽ ഉടനെ ആ മൃഗങ്ങൾക്ക് അത് കഴിക്കാനാണ്. അതിന്റെ ഇന്ദ്രിയം അത്രയും സ്ട്രോങ് ആണ്. അപ്പം നമ്മൾ മനുഷ്യരും ഇപ്പൊ അത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ കുറച്ചുകൂടെ ഒരു ലക്ഷറിയസ് ആയിട്ട് ചെയ്യുന്നു എന്നേ ഉള്ളൂ. നമ്മള് ഹോട്ടലിലൊക്കെ പോയി, ഏത് ഹോട്ടൽ, ഇപ്പൊ പുതിയൊരു ഹോട്ടൽ വന്നാൽ ഉടനെ എല്ലാവരും ഓടി ഓരോ റെസ്റ്റോറന്റിൽ പോകും. അവിടെ ഒരു ഹോട്ടൽ തുടങ്ങി, അവിടുത്തെ ഫുഡ് അടിപൊളി ഫുഡാണെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകും. അതെല്ലാം നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി പോവാണ്. പക്ഷെ ഈ ഇന്ദ്രിയ സംതൃപ്തി എന്ന് പറഞ്ഞാൽ അതിനൊരു ആദിയുമുണ്ട് അവസാനവുമുണ്ട്. നമ്മുടെ ഈ ശരീരത്തിന് തന്നെ ഒരു തുടക്കമുണ്ട്. നമുക്ക് ബർത്ത്ഡേയും ഉണ്ട്, ഡെത്ത് ഡേയും വരുന്നുണ്ടല്ലേ? അപ്പൊ ഈ ശരീരം തന്നെ ഒരു തുടക്കമുണ്ട് അവസാനമുണ്ട്. അതുപോലെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും തുടക്കത്തിൽ അത് നല്ല സുഖമായിട്ട് തോന്നും, പിന്നീട് നമ്മൾ അത് ദുഃഖത്തിലേക്കേ കൊണ്ടെത്തിക്കുള്ളൂ. അത് ബുദ്ധിമാന്മാർക്കറിയാം. എന്ത് ഇന്ദ്രിയ സംതൃപ്തിക്ക് പോയാലും ആ ഒരു ദിവസം അല്ലെ കുറച്ച് ദിവസത്തേക്ക് നമുക്കൊരു സന്തോഷം കിട്ടും, പിന്നീട് അത് നമ്മളെ ദുഃഖത്തിലേക്ക് കൊണ്ടുപോകും. അത് ബുദ്ധിമാന്മാർക്ക് അത് മനസ്സിലാവും. അങ്ങനെ ഉള്ളത് കൊണ്ട് അങ്ങനെയുള്ളവർ ഇങ്ങനത്തെ കാര്യങ്ങളിൽ സന്തോഷം കൊള്ളുകയില്ല. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിൽ ഇതിന് 4 ഉദാഹരണങ്ങൾ പറയും. നമ്മുടെ കണ്ണിന്റെ ഇന്ദ്രിയങ്ങളിൽ സ്ട്രോങ് ആയിട്ട് നമ്മൾ ഉദാഹരണം പറയുന്നത് ഈ ഈയലുകളില്ലേ, മഴക്കാലത്ത് വരുന്ന
അതിനെന്താ പേര് പറയാ? വേറെ പല നാട്ടിലും പല പേരാ പറയുന്നത്. മഴ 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 സമയത്ത് മണ്ണീന്ന് വരുന്ന ഈയാമ്പാറ്റ. ഈയാമ്പാറ്റ. ആ ഈയാമ്പാറ്റ എന്ന് പറയും. അതെ അതെ. അപ്പൊ ഈ ഈയാമ്പാറ്റ എങ്ങനെയാണ്? വെളിച്ചം വരുമ്പോ അതിന്റെ അടുത്തോട്ട് പോകും. നമ്മൾ പിറ്റേന്ന് നോക്കുമ്പോ രാത്രിയിലായിരിക്കും അത് വരുന്നത്. പിറ്റേന്ന് നോക്കുമ്പോ എല്ലാം തറയിൽ ചത്ത് കിടക്കുന്ന കാണാം. എന്തുകൊണ്ടാണ്? ആ വെളിച്ചം അതിന്റെ കണ്ണിന് ആ ആകർഷണം തോന്നി ആ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ആ വെളിച്ചത്തിലേക്ക് പോവാണ്. അപ്പൊ അതിന്റെ ചൂടേറ്റ് അത് ചത്തു വീഴുന്നു. പിന്നെ ചെവിയുടെ ഇത് പറയുന്നത് മാനിനെയാണ്. അപ്പൊ മാനിനെ പിടിക്കാനായിട്ട് വേടൻ എന്താ ചെയ്യുന്നത്? വേടൻ നല്ല കുഴലില് നല്ല പാട്ട് പാടും. അപ്പൊ ആ കുഴലിലുള്ള ആ പാട്ട് കേട്ടിട്ട്, ആ ഈണം കേട്ടിട്ട് എവിടുന്നാണ് ഈ ശബ്ദം വരുന്നതെന്ന് നോക്കി ഈ മാൻ അങ്ങോട്ട് പോവും. അങ്ങനെ വേട്ടക്കാരന്റെ പിടിയിലായി. പിന്നെ നാവിന്റെ രുചിക്ക് പറയുന്നത് മീനിനെയാണ്. മീനിനെ നമ്മൾ പിടിക്കുന്നത് എങ്ങനെയാണ്? ചൂണ്ടയില് ഇരയിട്ട് മീൻ പിടിക്കും അല്ലേ? അപ്പൊ ആ ഇരയെ ശരിക്കും മീനിന് കഴിക്കാൻ ഇഷ്ടം പോലെ ആഹാരം ആ വെള്ളത്തില്, ആ നദിയില് അല്ലെങ്കിൽ ആ കുളത്തിലുണ്ട്. എന്നാലും അതിന് സ്പെഷ്യൽ ആയിട്ട് എന്തോ ഉണ്ടെന്ന് കണ്ട് ആ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിൽ ചൂണ്ടയിൽ പിടിക്കപ്പെടുകയാണ്. അങ്ങനെ ആ മത്സ്യവും അവസാനം മരിക്കുന്നു. അപ്പോ പിന്നീട് മണത്തിന് നമ്മൾ ഉദാഹരണം പറയുന്നത് വണ്ട്. അപ്പൊ ഈ വണ്ടാണെങ്കിൽ താമരയുടെ ആ മണം, നല്ല സുഗന്ധം, ആ സുഗന്ധത്തിൽ ആകർഷ്ടനായിട്ട് ആ താമരയിൽ പോയി ഇരിക്കും. എന്നിട്ട് ആ തേൻ നുകർന്ന് ഇരിക്കുമ്പോഴത്തേക്കും സന്ധ്യയാവും. സന്ധ്യയാകുമ്പോൾ താമര എങ്ങനെയായിരിക്കും? അതിന്റെ ഇലയെല്ലാം കൂടി ഇങ്ങനെ കൂടും അല്ലെ? അത് കൂടുമ്പോഴത്തേക്കും അതിന്റെ അകത്തിരുന്ന് ശ്വാസം മുട്ടി അത് മരിക്കുകയാണ്. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നമ്മൾ ആകർഷിക്കാൻ ഓരോന്ന് ചെയ്യുമ്പോൾ നാളെ അത് നമ്മൾക്ക് ദുഃഖത്തിലേക്കാണ്. ഇപ്പം നമ്മൾ ആഹാര കാര്യങ്ങൾ തന്നെ പറയുന്നു. ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരുപാട് ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൂടുകയാണ്. കാരണം നമ്മൾ അനിയന്ത്രിതമായിട്ടാണ് ആഹാരം കഴിക്കുന്നത്. നമ്മുടെ നാവിന്റെ രുചി മാത്രമേ നോക്കുന്നുള്ളൂ. അത് നമ്മൾക്ക് ശരീരത്തിന് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും നോക്കാതെ നമ്മൾ എല്ലാം വലിച്ചുവാരി കഴിക്കുകയാണ്. അങ്ങനെ കഴിക്കും തോറും നാളെ നമുക്ക് അസുഖം വന്ന് അത് നമ്മളെ ദുഃഖത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. ഉടനെ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് അനുഭവിക്കാത്തത് കൊണ്ടാണ്. ഇപ്പൊ ഈ സിഗരറ്റ് വലിക്കുന്നു, മദ്യം സേവിക്കുന്നു, ഉടനെ തന്നെ നമുക്ക് ആ റിയാക്ഷൻ വരില്ല. കുറെ നാൾ കഴിയുമ്പോഴായിരിക്കും അത് പല അസുഖങ്ങളായിട്ട് നമുക്ക് വരുന്നത്. അപ്പോ ഈ ഭൗതിക വസ്തുക്കൾ എന്തുമായിട്ട് ഇന്ദ്രിയ സംതൃപ്തിക്ക് പോയാൽ അതിന് തുടക്കമുണ്ട്, അവസാനമുണ്ട്. ബുദ്ധിമാന്മാരായിട്ടുള്ളവർ ഇതിന്റെ പുറകെ പോകില്ല. 23-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. 23. ഹരേ കൃഷ്ണ. ശക്നോതിഹൈവ യാ സോഢും പ്രാക്ശരീരവിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സായുക്താ സ സുഖീ നരഃ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് മരിക്കുന്നതിന് മുമ്പ്, അതായത് ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. ഈ ഭൗതിക ലോകത്ത് സന്തോഷവാനായിട്ട് നിൽക്കുന്ന വ്യക്തി എങ്ങനെയായിരിക്കും? അദ്ദേഹത്തിന് ജ്ഞാനം ലഭിച്ചു, ആത്മസാക്ഷാത്കാരം ലഭിച്ചു, ഭൗതിക വസ്തുക്കളിലൊന്നും ആസക്തിയില്ല, ആത്മീയ തലത്തിൽ ആനന്ദം അനുഭവിക്കുകയാണ്, കാമക്രോധങ്ങൾ നിയന്ത്രിക്കും, ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കണം. അങ്ങനെയുള്ളവർക്ക് നല്ല സ്ഥിതിയിലെത്തി അവസാനം ഈ ലോകത്തിൽ സന്തോഷവാനായിട്ട് ജീവിക്കും. അപ്പൊ നമുക്ക് എല്ലാവർക്കും സന്തോഷമായിട്ട് ജീവിക്കാനായിട്ടുള്ള ഒരു ഒരു ഫെസിലിറ്റിയാണ് നമുക്ക് ശ്രീല പ്രഭുപാദർ നമുക്ക് ഇസ്കോൺ സ്ഥാപിച്ചത്. ശ്രീല പ്രഭുപാദർ പറയും, ഇസ്കോൺ ഞാൻ സ്ഥാപിച്ചത് എല്ലാരെയും ഭക്തന്മാരുടെ സംഘം കിട്ടാനും അവർക്ക് ഭക്തിയുത സേവനം ചെയ്യാനും ഒരു അവസരം കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ദിവസം ഏകാദശിയായിരുന്നു അല്ലെ? ഇന്ന് എത്ര പേര് ഏകാദശി എടുത്തു നമ്മളുടെ ലെവൽ 2-ല്? ഞാൻ എടുത്തിട്ടുണ്ട് മാതാജി. വിജയശ്രീ മാതാജി എടുത്തു. ബിന്ദു മാതാജി? ഇല്ല മാതാജി, എനിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ശാരീരികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. മിനി മാതാജി എടുത്തു. ഹരേ കൃഷ്ണ, ഹരി ബോൾ. മിനി മാതാജി കയറിയിട്ടുണ്ടോ? ഇപ്പൊ ഒരു ഹാൻഡ് റൈസ് വന്നു. ഈ മിനി കെ മാതാജി. മിനി മാതാജി എടുത്തു. ഹരേ കൃഷ്ണ. മിനി മാതാജി എടുത്തു അല്ലെ? ലേഖ മാതാജി, രാധിക മാതാജി, ശ്യാമള മാതാജി, വസന്തകുമാരി മാതാജി. അപ്പൊ എല്ലാരും മാക്സിമം എടുക്കാൻ ശ്രമിക്കുക.
നമ്മള് രാധിക മാതാജി എടുത്തു ഹരിപൂർ. അപ്പൊ നമ്മൾ അവിടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കുകയാണ്. നമ്മള് ഇന്ദ്രിയങ്ങളുടെ ത്വരയെ നിയന്ത്രിക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു ദിവസം, ഈ മാസത്തിൽ 2 ദിവസം നമ്മള് ഭഗവാനെ ഭഗവാന്റെ ഭക്തിയുത സേവനം നമ്മൾ കൂടുതൽ ചെയ്യുന്നു. അപ്പൊ അവിടെ നമ്മൾ നാവിനെ നിയന്ത്രിക്കുന്നു. നമ്മളെ ചിന്തയൊന്നും നമ്മൾ ആഹാരത്തിനെയും മറ്റ് കാര്യങ്ങളും ഭൗതിക കാര്യങ്ങളിലൊക്കെ നമ്മൾ നിയന്ത്രിച്ച് കൂടുതൽ ഭഗവാന്റെ നാമം ജപിക്കാനും ഭഗവാനെ കുറിച്ച് കേൾക്കാനും നമ്മൾ ഇന്നത്തെ ദിവസം ഉപയോഗിക്കുന്നു. അപ്പൊ ക്രമേണ നമ്മൾ ഇന്ദ്രിയങ്ങളെ ചെറുക്കുന്നു. അപ്പോ നമുക്ക് ശാരീരിക അസുഖം, നമുക്ക് ഈ ഏകാദശി ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഒന്നും കഴിക്കാതിരിക്കുന്നില്ല. ഏകാദശി റെസിപ്പീസ് ഒരുപാടുണ്ട്. നമുക്ക് ഒരുപാട് ഫുഡ് അല്ലാതെ ഈ ഉള്ളി വെളുത്തുള്ളി ഇല്ലാതെ ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും ഇല്ലാതെ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് കഴിക്കാം. നമ്മൾ ഒന്നും കഴിക്കാതെ ഇരിക്കണമെന്ന് പറയുന്നില്ല. പ്രഭുപാദർ പറയുന്നത് നമ്മൾ കഴിക്കാം, പക്ഷെ നമ്മൾ ഈ ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും ഉപേക്ഷിക്കുന്നു, ചായ കാപ്പി ഉപേക്ഷിക്കുന്നു, ഉള്ളി വെളുത്തുള്ളി ഉപേക്ഷിക്കുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ നിയന്ത്രിച്ചാൽ കുറെ കഴിയുമ്പോൾ നമുക്ക് ഇത് നമ്മളുടെ ജീവിതത്തിലെ ഒരു ഭാഗമായി മാറും. ഈ ഏകാദശി എടുക്കുക, നാമം ജപിക്കുക, 16 മാല ജപിക്കുക എന്നുള്ളത്. അപ്പൊ ക്രമേണ പയ്യെ നമുക്ക് തുടങ്ങാം. അപ്പൊ ഇതുവരെ എടുത്തിട്ടില്ലാത്തവര് ട്രൈ ചെയ്ത് നോക്കുക. ഒന്നും കഴിക്കാതിരിക്കേണ്ട, എല്ലാം കഴിക്കുക. അതിനുള്ള റെസിപ്പീസ് എല്ലാം നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. ഏകാദശി റെസിപ്പീസ് എന്ന് നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് ഈ ചൗവരി ഒക്കെ ഉണ്ടല്ലോ, ചൗവരി വെച്ചിട്ട് പല വിഭവങ്ങളും ഉണ്ടാക്കാം. പിന്നെ നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ഉപയോഗിക്കാം, അതൊക്കെ വേവിച്ച് കഴിക്കാം. പിന്നെ ഈ കപ്പ, ചീനിയൊക്കെ കഴിക്കാം, റൂട്ട്സ്. അപ്പൊ അങ്ങനെ അത് വെച്ച് നമുക്ക് വിശന്നിരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഭഗവാനെ ഓഫർ ചെയ്ത് ഇവയൊക്കെ കഴിച്ച് നമുക്ക് ഏകാദശി എടുക്കാൻ സാധിക്കും. അപ്പൊ ഇതുവരെ എടുക്കാത്തവര് ട്രൈ ചെയ്യാം. ഓക്കെ, അടുത്ത ഏകാദശിക്ക് എന്തായാലും ഏകാദശി എടുക്കാൻ ശ്രമിക്കാം. ഹരേ കൃഷ്ണ. യോന്തസുഖോന്തരാത്മാസ്തദാന്തർജ്യോതിരേവയാ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോതി ഗച്ഛതി. ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയായാൽ മരണാനന്തരം പരമപദം പ്രാപിക്കും. മുക്തനായ ഒരാൾ ബാഹ്യവും ഭൗതികവുമായ സുഖം ഗ്രഹിക്കുകയില്ല. ഇതത്രേ ബ്രഹ്മഭൂതാവസ്ഥ. ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടൊന്നും ആഗ്രഹിക്കാത്ത വ്യക്തിയാണ്. ബ്രഹ്മഭൂതാവസ്ഥ ഈ നിലയിലെത്തിയ യോഗി സ്വധാമമായ ഭഗവത്ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. അപ്പൊ ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഡിറ്റാച്ച്ഡ് ആയി, ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തി ഇല്ലാതെ അദ്ദേഹം ആത്മീയ ആനന്ദം അനുഭവിച്ചു കൊള്ളുന്ന, ആ സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്ന മനസ്സിലാക്കി അത് അനുഭവിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള യോഗിയാണ്. ആ വ്യക്തി തീർച്ചയായിട്ടും മരണശേഷം പിന്നെ ജന്മം എടുക്കേണ്ടി വരില്ല, ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കും. ലഭന്തേ ബ്രഹ്മനിർവാണ മൃഷയാ ക്ഷീണകൽമഷാ ഛിന്നദ്വൈതായതാത്മാന സർവഭൂതഹിതേരത. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്ന് മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ ബ്രഹ്മനിർവാണം പോകുന്ന വ്യക്തികളുടെ സ്വഭാവമാണ് ഈ പറയുന്നത്. ദ്വന്ദ്ങ്ങൾക്ക് അതീതനായിരിക്കും. അതായത് സുഖ ദുഃഖം, ലാഭം നഷ്ടം, ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കില്ല. ഭൗതികമായിട്ടുള്ള ആ വസ്തുക്കളൊന്നും വ്യാപിക്കില്ല. ഭഗവാനിൽ തന്നെ മനസ്സ് ഉറപ്പിച്ചു നിൽക്കുന്ന വ്യക്തിയായിരിക്കും. സദാസമയം ഭഗവത് സേവനത്തിൽ ഇരിക്കുന്ന വ്യക്തിയായിരിക്കും. എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമ പ്രവർത്തനം. ഇപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഒരു ഭക്തൻ മറ്റ് ജീവജാലങ്ങളെ സഹായിക്കുന്ന ഏത് രീതിയിലായിരിക്കും? നമ്മള് സാധാരണ ഹ്യൂമാനിറ്റേറിയൻ മാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്ന? അവർക്ക് ഫുഡ് കൊടുക്കും, അല്ലെങ്കിൽ മരുന്ന് വാങ്ങിച്ചു കൊടുക്കും, അല്ലെങ്കിൽ വസ്ത്രം കൊടുക്കും. അത് ശാരീരിക തലത്തിൽ മാത്രമായിരുന്നു നമ്മൾ സഹായം ചെയ്യുന്നത്. പക്ഷെ ഒരു ഭക്തനെ അല്ലെങ്കിൽ ആത്മീയമായി ഉയർന്ന ഒരു വ്യക്തി മറ്റ് ജീവജാലങ്ങളെ കാണുമ്പോൾ ആ വ്യക്തി കാണുന്നത് ഇവരെല്ലാരും ഈ ഭൗതിക ത്രിഗുണങ്ങളിൽ ബന്ധിക്കപ്പെട്ട് ഇവിടെ കിടക്കുകയാണ്. അവരെ എങ്ങനെ അതിൽ നിന്ന് മുക്തി നേടാനായിട്ട് സഹായിക്കാം, അങ്ങനെ ചിന്തിക്കുന്നവരാണ് ഈ ബ്രഹ്മനിർവാണം പോകുന്ന, സർവ്വപാപങ്ങളിൽ നിന്ന് മോചിതനായിട്ടുള്ള ഈ ഉയർന്ന ഭക്തന്മാർ.
അപ്പൊ അവരുടെ ചിന്ത എന്താണ്, എങ്ങനെ ഇവരെ ഈ ആത്മീയ തലത്തിലേക്ക് ഉയർത്താം. അപ്പൊ നമ്മളാൽ എങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കും ആത്മീയ തലത്തിലേക്ക് ഉയർത്താനായിട്ട്? നമ്മളൊക്കെ സാധാരണ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന, ഇതൊക്കെ തിയററ്റിക്കലി മനസ്സിലാക്കി നമ്മളത് ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. എന്നാൽ നമുക്കും എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റും. എന്തൊക്കെ ചെയ്യാം നമുക്ക്? മറ്റുള്ളവരെ എങ്ങനെ ആത്മീയ തലത്തിലേക്ക് നമുക്ക് ഉയർത്താം? നമ്മളാൽ എന്ത് ചെയ്യാൻ പറ്റും? ഹരേ കൃഷ്ണ. അവർക്ക് നാമജപം ജപിക്കാൻ പ്രേരിപ്പിക്കുന്നു, നാമം പ്രസാദം ജപിക്കാൻ പ്രേരിപ്പിക്കുക, പ്രസാദം നമ്മൾ കൊടുക്കുക, ഭഗവത്ഗീത നമുക്ക് അവരെ കൊടുക്കാം. ഭഗവത്ഗീത പ്രചരിപ്പിക്കുക. ഭഗവത്ഗീത പ്രചരിപ്പിക്കുക അല്ലെ. പിന്നെ നമുക്ക് ഇതുപോലെ ഫ്രീ ആയിട്ട് 18 ദിവസത്തെ ക്ലാസ് ഉണ്ട്, ഇതിൽ ജോയിൻ ചെയ്യാൻ അവരുടെ അടുത്ത് പറയാം, ഇതിനെക്കുറിച്ച് കേൾക്കാം. അങ്ങനെ പിന്നെ ക്ഷേത്രങ്ങളിൽ പോകാനായിട്ട് നമുക്ക് അവരെ കൊണ്ടുപോവാം, ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോവാം, ഭക്തന്മാരുമായിട്ടുള്ള സംഘം കൊടുക്കാം. അപ്പൊ നമുക്ക് നമ്മളാൽ ചെയ്യുന്ന രീതിയിൽ അവരെ അതാണ് ഏറ്റവും വലിയ എന്താണ് സഹായം. ബാക്കിയുള്ളതെല്ലാം ഭൗതിക സഹായങ്ങൾ, അതൊക്കെ എത്രയെന്ന് പറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റും. അതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ഇന്ന് നമ്മുടെ ലോകത്ത് തന്നെ എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടി ഇപ്പൊ യുണൈറ്റഡ് നേഷൻസ് വെക്കുന്നു, WHO വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഉണ്ട്, ഇങ്ങനെ എല്ലാ സംഘടനകളുണ്ട്. എന്നിട്ട് ഇവിടെ ദാരിദ്ര്യത്തിന് കുറവുണ്ടോ? ദാരിദ്ര്യം ഇല്ലാത്തവരുണ്ടോ? എന്താ വിശപ്പ്, എന്താ അടിയും വഴക്കും യുദ്ധവും ഇല്ലാതാകുന്നുണ്ടോ? നമ്മുടെ ബേസിക് പ്രോബ്ലംസ് ഒന്നും ഈ ഇങ്ങനെ സംഘടനകൾ വെച്ചെന്നുകൊണ്ടിന് അതിനൊന്നും സൊല്യൂഷൻ ഇല്ല. അതൊക്കെ ശാരീരിക തലത്തിൽ മാത്രം, കുറച്ചു നേരത്തേക്ക് മാത്രം അല്ലേ. അതിനെല്ലാം ആദ്യ അന്ത കൗന്ദേയ ഭഗവാൻ പറഞ്ഞില്ലേ. എന്താ ഇതിന് തുടക്കവും ഉണ്ട് അവസാനവും ഉണ്ട്. അപ്പൊ നമ്മൾ എന്തൊക്കെ ഭൗതിക തലത്തിൽ എന്തൊക്കെ സഹായം ചെയ്താലും അതൊന്നും പെർമനന്റ് അല്ല. നമ്മള് ആ ഒരു ജീവനെ നമ്മൾ ഏറ്റവും വലിയ സേവനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരെ ആത്മീയ തലത്തിലേക്ക് ഉയർത്താനായിട്ട് സഹായിക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ ക്ഷേമ പ്രവർത്തനം. അപ്പൊ അങ്ങനെ ക്ഷേമ പ്രവർത്തനം തിരക്കിട്ടിരിക്കുന്ന വ്യക്തികളായിരിക്കും ബ്രഹ്മനിർവാണം പോകുന്ന, ഭഗവാനിലേക്ക് എത്തുന്ന സർവ്വ പാപങ്ങളിൽ നിന്ന് മുക്തനായിട്ടുള്ള വ്യക്തി. കാമക്രോധ വിമുക്താനാം യതീനാം യഥചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണെ പരമപ്രാപ്തി സുനിശ്ചിതമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാമക്രോധങ്ങൾ ഉണ്ടാവില്ല. അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അവരുടെ ജീവിതം മൊത്തവും എന്തൊക്കെ ഭൗതികമായിട്ടുള്ള തടസ്സങ്ങൾ വന്നാലും അതൊന്നും അവരെ ബാധിക്കില്ല. അവരതൊന്നും മൈൻഡ് ചെയ്യില്ല. അവർക്കറിയാം തന്റെ ജീവിത ലക്ഷ്യം എന്താണ്. തന്റെ ജീവിതത്തിന് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, അത് ഭഗവാനിലേക്ക് എത്തുക എന്നുള്ള ആ ലക്ഷ്യം. അത് അനുസരിച്ച് അവരെ ജീവിത ശൈലിയൊക്കെ മാറ്റി അച്ചടക്കത്തോടെ ജീവിക്കുന്നു. അപ്പൊ നമ്മൾ അച്ചടക്കത്തോടെ എങ്ങനെ ജീവിക്കും? നമ്മൾ ഈ യമനിയമങ്ങൾ പാലിക്കുക, 4 യമനിയമങ്ങൾ പാലിക്കുക, 16 മാല ജപിക്കുക. അങ്ങനെ നമ്മൾ നമ്മളുടെ ജീവിതത്തെ അച്ചടക്കത്തോടെ എത്തി നമുക്ക് ആ ലക്ഷ്യം എപ്പോഴും ഉണ്ടായിരിക്കണം. അത് നമ്മൾ എപ്പോഴും മറന്നുപോകും. നമ്മളുടെ ലക്ഷ്യം എന്താണ്? ആ പരമപദത്തിലെത്തുക, ഭഗവാനിലെത്തുക, ഭഗവാനിലുള്ള പ്രേമത്തിലെത്തുക. അപ്പൊ ഭഗവാനിലേക്ക് നമ്മുടെ മനസ്സും എല്ലാം ഭഗവാനിലേക്ക് വ്യാപിപ്പിക്കണം. അതിനുവേണ്ടി നമ്മൾ യത്നിക്കണം. നമ്മളുടെ ജീവിതം അതിനുവേണ്ടി ഓരോ നിമിഷവും നമ്മൾ അതിന് പ്രയത്നിക്കണം. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാ ക്ഷന്തു ശൈവാന്തരേ ഭ്രുവോ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയ മനോ ബുദ്ധിർ മുനിർ മോക്ഷപരായണ വിഗതേ ച ഭയക്രോധ യാ സദാ മുക്ത ഏവ സാ. അപ്പൊ ഈ ശ്ലോകങ്ങളിൽ പറയുന്നത് അഷ്ടാംഗ യോഗം സ്വീകരിച്ച ഒരു വ്യക്തിക്ക് ഭക്തിയിലേക്ക് ഉയർന്നതാണ് പറയുന്നത്, അഷ്ടാംഗ യോഗം. അപ്പൊ അഷ്ടാംഗ യോഗത്തിൽ എന്താണ്? ബാഹ്യ വിഷയങ്ങളെ എല്ലാം നിരോധിക്കണം, പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി പതിപ്പിക്കണം. അഷ്ടാംഗ യോഗം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എല്ലാവരുടെയും കൂടെ ചെയ്യാൻ പറ്റില്ല. കാട്ടിൽ പോയി ഇരിക്കണം. കാട്ടിൽ പോകാന്ന് പറഞ്ഞാൽ ഏകാന്തമായിട്ടിരിക്കണം. ബാഹ്യമായിട്ടുള്ള ഒരു ഡിസ്റ്റർബൻസും വരാൻ പാടില്ല. പിന്നെ അവരുടെ ശ്വാസകോശങ്ങളെ നിയന്ത്രിക്കണം. അഷ്ടാംഗ എന്ന് പറഞ്ഞാൽ 8 അംഗങ്ങൾ ഉണ്ട് അഷ്ടാംഗ യോഗയിൽ. പിന്നെ അവരുടെ പുരികത്തിന്റെ ഇടയിൽ ദൃഷ്ടി, നമ്മളെ കണ്ണ് പുരികത്തിന്റെ ഈ താഴെ 2 കണ്ണുകളും അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യണം. പിന്നെ
ശ്വാസോച്ഛ്വാസത്തെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിക്കണം. ഇന്ദ്രിയത്തിനെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിക്കണം. അങ്ങനെ അത് നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതാ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെ. അപ്പൊ അഷ്ടാംഗ യോഗയിലൂടെ മുക്തി നേടുന്ന പ്രക്രിയയാണ് ഇപ്പൊ പറഞ്ഞത്. അവര് മനസ്സ് ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കും, അവരുടെ പുരികത്തിന്റെ ഇടയിൽ ദൃഷ്ടി പതിപ്പിക്കും, ശ്വാസത്തെ നിയന്ത്രിക്കും, ബാഹ്യ വിഷയങ്ങളിൽ നിന്നൊക്കെ നിയന്ത്രിക്കും. അങ്ങനെയുള്ള വ്യക്തിക്ക് മുക്തിയിലെത്താമെന്ന് പറയും. അപ്പോൾ ഈ ഒരു യുഗത്തില് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പ്രാക്ടിക്കൽ അല്ല, അല്ലെ? നമുക്ക് മുക്തിയിലെത്തണമെങ്കിൽ ഇതുപോലെ നമുക്ക് വീട് ഉപേക്ഷിച്ച് കാട്ടിൽ പോയിരിക്കാനോ, കാട്ടിൽ പോയി ഇരുന്ന് നമ്മളുടെ ശ്വാസത്തെ നിയന്ത്രിക്കാനോ, പുരികത്തിന്റെ ഇടയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനോ ഒന്നും നമുക്ക് പറ്റില്ല. പക്ഷേ കൃഷ്ണാവബോധത്തില് ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ചെയ്യുകയാണ്. കാരണം നമ്മൾ ഒന്നും ഉപേക്ഷിക്കുന്നില്ല, നമ്മൾ എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുകയാണ്. അതിനാണ് യുക്ത വൈരാഗ്യം. അതായത് ഇപ്പൊ നമ്മുടെ കയ്യിൽ ലാപ്ടോപ്പ് ഉണ്ട്. അപ്പൊ ഈ അഷ്ടാംഗ യോഗം ചെയ്യുന്നവര് ലാപ്ടോപ്പ്, ഫോണ് ഇതൊന്നും ഉപയോഗിക്കില്ല. പക്ഷെ നമ്മൾ ലാപ്ടോപ്പും ഫോണും നമ്മുടെ വീട്ടിലുള്ള എല്ലാ വസ്തുക്കളും ഉപയോഗിക്കും. നമ്മൾ ജോലിക്ക് പോകും, നമ്മൾ എല്ലാ പ്രവൃത്തിയും ചെയ്യും. പക്ഷേ നമ്മുടെ അവബോധം എന്തായിരിക്കും? എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും എല്ലാം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിലെ ഭക്തിയുത സേവനം ഈ അഷ്ടാംഗ യോഗ ചെയ്യുന്നവർ കിട്ടുന്നതിന്റെ അതേ സ്ഥലത്തേക്ക്, അതേ ഒരു എഫക്റ്റ്, രാഗദ്വേഷത്തിൽ നിന്നെല്ലാം ഭയത്തിൽ നിന്നെല്ലാം മുക്തി നേടാൻ നമ്മുടെ ഈ കൃഷ്ണാബോധത്തിലൂടെയും സാധിക്കും. അവസാനത്തെ ശ്ലോകം, ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം, വളരെ പ്രധാനപ്പെട്ട ശ്ലോകം. നമുക്ക് എങ്ങനെ സമാധാനത്തിലേക്കുള്ള വഴി. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. നമുക്ക് സമാധാനം, ശാന്തി ലഭിക്കുക എന്ന് പറഞ്ഞാൽ 3 കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒന്നെന്താണ്? ഭോക്താരാം യജ്ഞ തപസാം. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സിനും ഒരേ ഒരു ഭോക്താവേ ഉള്ളൂ, അത് ഭഗവാനാണ്. സർവലോക മഹേശ്വരം, ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപതി, പരമദിവ്യോത്തമ പുരുഷൻ, അത് ഭഗവാനാണ്. ഭഗവാനിൽ കവിഞ്ഞ് വേറെ ആരുമില്ല. ഭഗവാനാണ് സർവാധിപതി, എല്ലാ ലോകങ്ങളെയും നിയന്ത്രിക്കുന്നതും എല്ലാത്തിന്റെയും സൃഷ്ടാവും എല്ലാം ഭഗവാനാണെന്ന് മനസ്സിലാക്കുക. മൂന്നാമത്, നമുക്ക് ഒരേ ഒരു സുഹൃത്തേ ഉള്ളൂ. നമ്മൾ ഈ കാണുന്ന ഭൗതിക ലോകത്ത് കാണുന്ന സുഹൃത്തുക്കളൊന്നും യഥാർത്ഥ സുഹൃത്തുക്കളല്ല. അവർക്കെല്ലാം ഭൗതികമായിട്ട് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ പ്രതീക്ഷിച്ചായിരിക്കും വരുന്നത്. ഒരേ ഒരു സുഹൃത്തേ ഉള്ളൂ. ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ നമ്മളുടെ ഏറ്റവും ബെസ്റ്റ്, നമ്മുടെ അഭ്യുദയകാംക്ഷിയായിട്ട് നമ്മുടെ കൂടെ, ഏത് ശരീരം എടുത്താലും നമ്മുടെ കൂടെ പരമാത്മാവായിട്ട് വരുന്ന ആ ഭഗവാൻ മാത്രമാണ് ഒരേ ഒരു സുഹൃത്ത്. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയാണ് താനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോൾ 5ാമത്തെ അധ്യായം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഭാഗം നാളെ 6ാമത്തെ അധ്യായം തുടങ്ങാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇപ്പോ അടുത്ത ക്ലാസ് ഉണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നാളത്തെ ക്ലാസ് തുടങ്ങുമ്പോൾ ചോദിക്കാം. ശരി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ.